कृष्ण कृष्ण हरे हरे राम हरे राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम राम हरे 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 कृष्ण कृष्ण हरे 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 कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। तिमिरान्तस्य ज्ञानाञ्जनाशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णाय भूतले श्रीमदे भक्तिवेदान्त स्वामिनिधि नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। हरे कृष्णा निगम कल्पतरोर्गलितं फलं सुखमुखामृतद्रव संयुतं पिबत भागवतं रसमालयं मुहुरहो रसिका भुवि भावुकाः। नारायणं नमस्कृत्यं नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदीरयेत्। नष्टप्रायेषु भद्रेषु नित्यं भागवत सेवया भगवते उत्तमश्लोके भक्तिर्भवति नैष्टिकी। कृष्णाय वासुदेवाय देवकी नन्दनाय च नन्दगोपाय गोविन्दाय नमो नमः। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। ഹരേ കൃഷ്ണ ബാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഒന്നാമത്തെ സ്കന്ധം ഒന്നാമത്തെ സ്കന്ധം 9-ാം അധ്യായം ഭീഷ്മദേവന്റെ വിയോഗം. അതാണ് നമ്മളിപ്പോ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതില് 27 വരെയുള്ള ശ്ലോകങ്ങള് നമ്മൾ ഇന്നലെ എടുത്തു. 28ാമത്തെ ശ്ലോകത്തിലേക്കാണ് പോകേണ്ടത്. 27ാമത്തെ ശ്ലോകം അല്ലെ നമ്മൾ ഇന്നലെ വലിയൊരു ശ്ലോകമായിരുന്നു ഭാവാർത്ഥം കണ്ടത്. യുധിഷ്ഠിര മഹാരാജാവിന് ഉപദേശം കൊടുക്കായിരുന്നു ഭീഷ്മദേവൻ. എന്തിനെ കുറിച്ചൊക്കെയാണ് ഇന്നലെ പറഞ്ഞത്? രാജ്യധർമ്മം, ദാനധർമ്മം, മോക്ഷധർമ്മം, പിന്നെന്താ സ്ത്രീധർമ്മം, ഭഗവത് ധർമ്മം അല്ലെ. എന്തിനൊക്കെ പറഞ്ഞത്? ദാനധർമ്മത്തെ കുറിച്ചും മോക്ഷധർമ്മത്തെ കുറിച്ചും സ്ത്രീകളുടെയും ഭക്തന്മാരുടെയും കർത്തവ്യങ്ങളെ കുറിച്ചും ഒക്കെ ഇന്നലെ വിശദീകരിച്ചു കൊടുത്തു അല്ലെ. അതിലെന്തൊക്കെയാ നമ്മൾ കണ്ടത്? ഒരു ഗൃഹസ്ഥാശ്രമിയുടെ മുഖ്യ കർത്തവ്യം കഠിനാദാനം ചെയ്ത് സമ്പാദിച്ച 50% ദാനമായിട്ട് നൽകണമെന്ന് പറയുന്നുണ്ട്. അവരുടെ സംരക്ഷണത്തിലാണ് ആര് വരുന്നത്? സന്യാസാശ്രമത്തിലുള്ളവരെ സംരക്ഷിക്കേണ്ടത്. ബ്രഹ്മചാരി യജ്ഞങ്ങൾ അനുഷ്ഠിക്കണം, ഗൃഹസ്ഥാശ്രമി ദാനം നൽകണം, വാനപ്രസ്ഥം സന്യാശ്രമം സ്വീകരിച്ചാൽ ഒരു വ്രതങ്ങളും തപശ്ചര്യം പരിശീലിക്കണം. ഇവയൊക്കെയാണ് ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിലുള്ള എല്ലാ ആശ്രമങ്ങളുടെയും പൊതുവായ പ്രവർത്തനങ്ങൾ കണ്ടു. പിന്നെ നമ്മള് രാജ്യത്തെ കുറിച്ച് പറഞ്ഞല്ലേ. രാജാവ് എപ്പോഴും എങ്ങനെയായിരിക്കണം? ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നത്. നമ്മള് എന്ത് ചെയ്യുമ്പോഴും ഭഗവാന് സമർപ്പിക്കുന്ന രീതിയിൽ ചെയ്യണം. ഹോമിക്കുന്നതായാലും ദാനം ചെയ്യുന്നതും ഭക്ഷണം കഴിക്കുന്നതും നമ്മൾ ചെയ്യുന്ന ഓരോന്നും തപസ് ചെയ്യുന്നത് പോലെ ഭഗവാൻ സമർപ്പണമായി ചെയ്യുക. അത് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്ന ഭാഗവചനത്തിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞു രാജ്യധർമ്മം കഴിഞ്ഞ ഭഗവാനെ പ്രീതിപ്പെടുത്തുന്നത് മാതാജി. ഹരേ കൃഷ്ണ. വിഗ്രഹാരാധന, ഭക്തസേവന, ശ്രീമദ് ഭാഗവത ശ്രവണം. ലാസ്റ്റിൽ പറഞ്ഞത് പഞ്ചോപാസന. 5 നമ്മൾ മെയിൻ ആയിട്ട് ചെയ്യേണ്ട കാര്യം എന്താണ്? പഞ്ചോപാസന അല്ലെ. അതെ. അത് എന്തൊക്കെയാണത്? ഫസ്റ്റ് വിഗ്രഹാരാധന, ഭക്തസേവനം, വിഗ്രഹാരാധന, ഭാഗവത ശ്രവണം, തീർത്ഥസ്ഥലവാസം, ഭഗവത് ദിവ്യ നാമജപം. 5 കാര്യങ്ങൾ പറഞ്ഞു അല്ലെ. ഒന്ന് വിഗ്രഹാരാധന, ഭാഗവത സത്സംഗം, ശ്രീമദ് ഭാഗവത ശ്രവണം,
തീർത്ഥ സ്ഥലവാസം, ഭഗവത് നാമജപം. ഈ 5 കാര്യങ്ങളാണ് ഭഗവാനെ പ്രീതിപ്പെടുത്താനായിട്ട് ചെലവ് കുറഞ്ഞ മാർഗം എന്നാ ഭഗവാൻ പറയുന്നത്. ചെലവ് കുറഞ്ഞ മാർഗം. ഒരു ചെലവും ഇല്ല, കുറച്ച് നേരത്തെ എഴുന്നേൽക്കുന്നത് മാത്രമേ ഉള്ളൂ നമുക്ക്, അല്ലെ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ അങ്ങനെയാണെങ്കിൽ അത് പഞ്ചോപാസന എന്നാണ് പറയുന്നത് അതിനെ. ഇപ്പൊ ഭക്തിരസാമൃത സിന്ധു പഠിക്കുന്നവർക്ക് അറിയാൻ സാധിക്കും, മറ്റുള്ളവർക്ക് ഇപ്പൊ പുതിയതാണത്, നമുക്ക് പഠിക്കാം അത്. അപ്പൊ ഇന്നലെ അത്രയും പറഞ്ഞാണ് നമ്മൾ നിർത്തിയത് അല്ലെ? ഇന്നലെ എത്രാമത്തെ ശ്ലോകം? 612. ദുർഗുണങ്ങളെ പറ്റി പറഞ്ഞു. ഗുണങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ? പുരുഷാർത്ഥങ്ങളെ പറ്റിയും. പുരുഷാർത്ഥങ്ങൾ ഇപ്പൊ അടുത്തതിൽ വരുന്നുണ്ട്. പുരുഷാർത്ഥങ്ങള് മാതാജി. ഹരേ കൃഷ്ണ. പുരുഷാർത്ഥം വരുന്നുണ്ട്. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 28. ധർമാർത്ഥ കാമ മോക്ഷാംശ്ച സഹോപായൻ യഥാ മുനേ നാനാഖ്യാനേതിഹാസേഷു വർണ്ണയാമാസ തത്വവിദ്. ധർമാർത്ഥ കാമ മോക്ഷാംശ്ച സഹോപായൻ യഥാ മുനേ നാനാഖ്യാനേതിഹാസേഷു വർണ്ണയാമാസ തത്വവിദ്. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ധർമ്മ ഉദ്യോഗ സംബന്ധമായ കർത്തവ്യങ്ങൾ, അർത്ഥ സാമ്പത്തിക പുരോഗതി, കാമ ആഗ്രഹങ്ങളുടെ പൂർത്തീകരണം, മോക്ഷാൻ പരമമുക്തി, ച സഹ സമേതമായി, ഉപായൻ ഉപായങ്ങൾ, യഥാ അതേപോലെ, മുനേ ഹേ മുനേ നാനാവിധങ്ങളായ, ആഖ്യാന ചരിത്ര ആഖ്യാനങ്ങളുടെ ഉച്ചാരണത്താൽ, ഇതിഹാസേഷു ഇതിഹാസങ്ങളിൽ, വർണ്ണയാമാസ വിവരിച്ചു, തത്വവിദ് സത്യമറിയുന്നവൻ. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം. പരമാർത്ഥത്തെ സംബന്ധിച്ച് നല്ലവണ്ണം പരിചിതനായിരുന്നതിനാൽ അദ്ദേഹം ഇതിഹാസങ്ങളിൽ നിന്നും ദൃഷ്ടാന്തങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് വ്യത്യസ്ത വർണ്ണങ്ങളുടെയും ആശ്രമങ്ങളുടെയും തൊഴിൽപരമായ കർത്തവ്യങ്ങൾ എന്തൊക്കെയാണെന്ന് വിശദീകരിച്ചു. അപ്പോ ഇവിടെ ഭീഷ്മദേവൻ യുധിഷ്ഠിര മഹാരാജാവിന് ഉപദേശം കൊടുക്കുകയായിരുന്നു അല്ലെ? അപ്പൊ പരമാർത്ഥത്തെ സംബന്ധിച്ച് നല്ലവണ്ണം പരിചിതനായിരുന്നത് കൊണ്ട് തന്നെ അദ്ദേഹം ഇതിഹാസങ്ങളിൽ നിന്നും ദൃഷ്ടാന്തങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് വ്യത്യസ്ത വർണ്ണങ്ങളുടെയും ആശ്രമങ്ങളുടെയും തൊഴിൽപരമായ കർത്തവ്യങ്ങള്, അപ്പൊ ഓരോ വർണ്ണത്തിലുള്ളവരുടെയും ആശ്രമങ്ങളിലുള്ളവരുടെയും അല്ല തൊഴിൽപരമായ കർത്തവ്യങ്ങൾ എന്തൊക്കെയാണെന്നെല്ലാം വിശദീകരിച്ചു കൊടുത്തു. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. പുരാണങ്ങൾ, മഹാഭാരതം, രാമായണം എന്നീ വേദസാഹിത്യങ്ങളിൽ പരാമർശിച്ചിരിക്കുന്ന സംഭവങ്ങൾ കാലക്രമം അനുസരിച്ചുള്ള വിന്യാസത്തിലല്ലെങ്കിൽ തന്നെയും പണ്ടുകാലത്ത് നടന്ന യഥാർത്ഥമായ ചരിത്ര സംഭവങ്ങളാകുന്നു. അത്തരം ചരിത്ര വസ്തുതകൾ സാമാന്യ ജനങ്ങൾക്ക് പ്രബോധനം നൽകുന്നവയാകയാൽ കാലക്രമം അനുസരിച്ചുള്ള പരാമർശങ്ങളില്ലാതെ അവയെ ഏകീകരിച്ചിരിക്കുന്നു. അതിനു പുറമെ അവ വിവിധ ഗ്രഹങ്ങളിൽ മാത്രമല്ല വ്യത്യസ്ത പ്രപഞ്ചങ്ങളിൽ സംഭവിച്ചവയുമാകുന്നു. അപ്രകാരം ആഖ്യാനങ്ങളുടെ വിവരണങ്ങൾ പലപ്പോഴും ത്രിമാനങ്ങളിൽ നിർണയിക്കപ്പെടുന്നു. നമ്മുടെ പരിമിതമായ ഗ്രഹണ ശേഷിക്കനുസരിച്ച് അവ ക്രമത്തിലല്ലെങ്കിൽ തന്നെയും അത്തരം സംഭവങ്ങളുടെ പ്രബോധനപരമായ ശിക്ഷണങ്ങളിൽ മാത്രമേ നാം താല്പര്യപ്പെടേണ്ടതുള്ളൂ. മഹാരാജാവ് യുധിഷ്ഠിരന്റെ വ്യത്യസ്ത ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നൽകുന്ന വിധത്തിൽ ഭീഷ്മദേവൻ അദ്ദേഹത്തിന് അത്തരം ആഖ്യാനങ്ങളെ വിശദീകരിച്ചു നൽകി. പുരാണങ്ങൾ, മഹാഭാരതം, രാമായണം എന്നീ വേദസാഹിത്യങ്ങളിൽ പരാമർശിച്ചിരിക്കുന്ന സംഭവങ്ങൾ കാലക്രമം അനുസരിച്ചുള്ള വിന്യാസത്തിലല്ലെങ്കിൽ തന്നെയും എന്താണ്, പണ്ട് കാലത്ത് നടന്ന യഥാർത്ഥമായ ചരിത്ര സംഭവങ്ങളാകുന്നതെല്ലാം തന്നെ പണ്ട് കാലത്ത്
ഉണ്ടായ ചരിത്ര സംഭവങ്ങളാണ് ഇതൊക്കെ. ഇത്തരം ചരിത്ര വസ്തുതകൾ സാമാന്യ ജനങ്ങൾക്ക് പ്രബോധനം നൽകുന്നതാണ്. ഇതൊക്കെ ജനങ്ങൾക്ക് എങ്ങനെയാണ് അതിന് ഒരു ബോധം നൽകുന്നതാണ് ഇത്തരത്തിലുള്ള ചരിത്ര വസ്തുതകളെല്ലാം തന്നെ. കാലക്രമം അനുസരിച്ചുള്ള പരാമർശങ്ങളില്ലാതെ അവയെ ഏകീകരിച്ചിരിക്കുന്നു. അതിനു പുറമെ അവ വിവിധ ഗ്രഹങ്ങളിൽ മാത്രമല്ല വ്യത്യസ്ത പ്രപഞ്ചങ്ങളിൽ സംഭവിച്ചതുമാകുന്നു. അപ്പൊ ഇത് ഓരോ ഗ്രഹങ്ങളിലല്ല മാത്രമല്ല സംഭവിച്ചത്, വ്യത്യസ്തമായിട്ടുള്ള പ്രപഞ്ചങ്ങളിൽ സംഭവിച്ചതാണ് ഇതെല്ലാം തന്നെ. അപ്രകാരം ആഖ്യാനങ്ങളുടെ വിവരണങ്ങൾ പലപ്പോഴും ത്രിമാനങ്ങളിൽ നിർണയിക്കപ്പെടുന്നു. അപ്പൊ 3 ലോകങ്ങളിലും നിർണയിക്കപ്പെടുന്നതാണ് ഇത്തരത്തിലുള്ള ആഖ്യാനങ്ങളുടെ വിവരണങ്ങളെല്ലാം തന്നെ. നമ്മുടെ പരിമിതമായ ഗ്രഹണശേഷിക്ക് അനുസരിച്ച് അവ ക്രമത്തിലല്ലെങ്കിൽ തന്നെയും, അപ്പൊ നമ്മുടെ പരിമിതമായ ഗ്രഹണം നമുക്ക് ഗ്രഹിക്കാൻ കഴിയുന്നതിനനുസരിച്ച് എങ്ങനെയാണത്, അവ ക്രമത്തിലല്ലെങ്കിൽ തന്നെയും അത്തരം സംഭവങ്ങളുടെ പ്രബോധനപരമായ ശിക്ഷണങ്ങളിൽ മാത്രമേ നാം താല്പര്യപ്പെടേണ്ടതുള്ളൂ. അപ്പൊ നമ്മളെ ഗ്രഹണശേഷി അതനുസരിച്ചതല്ലാതെ അവ ക്രമത്തിലല്ലെങ്കിൽ തന്നെയും നമുക്ക് അതിൽ നിന്ന് എന്താണ് എടുക്കേണ്ടത്, അത്തരം സംഭവങ്ങളുടെ പ്രബോധനപരമായ ശിക്ഷണങ്ങളിൽ മാത്രമേ നാം താല്പര്യപ്പെടേണ്ടതുള്ളൂ. നമുക്ക് അതിൽ നിന്ന് പഠിക്കേണ്ടത് മാത്രമാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്, താല്പര്യപ്പെടേണ്ടത്. മഹാരാജാവ് യുധിഷ്ഠിരന്റെ വ്യത്യസ്ത ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നൽകുന്ന വിധത്തിൽ ഭീഷ്മദേവൻ അദ്ദേഹത്തിന് അത്തരം ആഖ്യാനങ്ങളെ വിശദീകരിച്ചു നൽകി. അപ്പോ ഭീഷ്മദേവൻ യുധിഷ്ഠിര മഹാരാജാവിന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുന്ന വിധത്തില് ഇത്തരത്തിലുള്ള ആഖ്യാനങ്ങളെല്ലാം വിശദീകരിച്ച് നൽകി. ഹരേ കൃഷ്ണ. ശ്ലോകം 29. ധർമ്മം പ്രവദതസ്തസ്യ പ്രത്യുപസ്ഥിതഃ യോ യോഗി മൃത്യോ വാഞ്ചിതാതു ഉത്തരായണഃ. ധർമ്മം പ്രവദതസ്യ സകാല പ്രത്യുപസ്ഥിതഃ യോ യോഗീന ചന്ത മൃത്യോർവ വാഞ്ചിതാ ഉത്തരായണഃ. ഹരേ കൃഷ്ണ. ധർമ്മം തൊഴിൽപരമായ കർത്തവ്യങ്ങൾ പ്രവദത വിശദീകരിക്കുന്ന വേളയിൽ തസ്യ അദ്ദേഹത്തിന്റെ സഹ ആ കാലം പ്രത്യുപസ്ഥിത കൃത്യമായി പ്രത്യക്ഷമായി അതാകുന്നു യോഗിന യോഗികൾക്ക് ചന്ത മൃത്യോ സ്വയം തീരുമാനിച്ച സമയത്ത് മൃത്യു കൈവരിക്കുന്നവൻ, വാഞ്ചിത ആഗ്രഹിക്കുന്ന, തു എന്നാൽ, ഉത്തരായണ സൂര്യൻ വടക്കൻ ചക്രവാളത്തിൽ ഗമിക്കുന്ന സമയം. വിവർത്തനം. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദി ജയ്. വിവർത്തനം. ഭീഷ്മദേവൻ തൊഴിൽപരമായ കർത്തവ്യങ്ങൾ വിശദീകരിച്ചു കൊണ്ടിരുന്ന വേളയിൽ സൂര്യന്റെ ഗതി വടക്കേ ചക്രവാളത്തിൽ എത്തിച്ചേർന്നു. സ്വന്തം ഇച്ഛാനുസരണം ജീവൻ ത്യജിക്കുന്ന യോഗികൾ കാക്ഷിക്കുന്ന സമയമാണിത്. ഇവിടെ ഭീഷ്മദേവൻ യുധിഷ്ഠിര മഹാരാജാവിന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കുകയായിരുന്നു. ഭീഷ്മദേവൻ തൊഴിൽപരമായ കർത്തവ്യങ്ങൾ വിശദീകരിച്ചു കൊണ്ടിരിക്കുന്ന വേളയില് സൂര്യന്റെ ഗതി വടക്കേ ചക്രവാളത്തിൽ എത്തിച്ചേർന്നു. അപ്പം ആ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്ന സമയത്ത് സൂര്യന്റെ ഗതി എവിടേക്ക് മാറി? വടക്കേ ചക്രവാളത്തിലേക്ക് എത്തിച്ചേർന്നു. അപ്പൊ സ്വന്തം ഇച്ഛാനുസരണം ജീവൻ ത്യജിക്കുന്ന യോഗികള് കാക്ഷിക്കുന്ന സമയമാണിത്. അപ്പൊ സ്വന്തം ഇച്ഛയ്ക്കനുസരിച്ച് ജീവൻ വെടിയാൻ കഴിയുന്ന യോഗികൾ, അതായത് അഷ്ടാംഗ യോഗികളെ കുറിച്ചൊക്കെ നമ്മൾ ഭഗവത്ഗീതയിൽ കേട്ടിട്ടുണ്ട് അല്ലെ. അപ്പൊ അവരൊക്കെ എന്താണ്, ജീവൻ വെടിയുന്ന സമയമാണിത്. അതിനെ പറ്റിയ നല്ലൊരു സമയമായിട്ടാണ് പറയുന്നത്. അപ്പൊ ആ ഒരു സമയം വന്നു ചേർന്നു. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദി ജയ്. ഉത്തമ യോഗികൾക്ക് സ്വേച്ഛയാൽ അനുയോജ്യമായ സമയത്ത് അവരുടെ ഭൗതിക ശരീരം ഉപേക്ഷിക്കാനും അവർ ആഗ്രഹിക്കുന്ന ഉചിതമായ ഗ്രഹങ്ങളിൽ പ്രവേശിക്കാനും സാധിക്കുന്നു. പരമപുരുഷന്റെ ഹിതവുമായി തങ്ങളെ പൂർണ്ണമായും താതാത്മ്യപ്പെടുത്തിയ ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച വ്യക്തികൾ പൊതുവെ അഗ്നിദേവന്റെ ദീപ്തിപ്രവാഹ വേളയിലും സൂര്യൻ ഉത്തരായണത്തിൽ ആയിരിക്കുമ്പോഴും ഭൗതിക ശരീരം ഉപേക്ഷിക്കുന്നുവെന്നും അപ്രകാരം അവർ ആത്മീയ ആകാശം പ്രാപ്തമാക്കുന്നുവെന്നും ഭഗവത്ഗീത 8-ാം അധ്യായം 24-ാം ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നു.
ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? ഉത്തമ യോഗികൾക്ക് സ്വേച്ഛയാൽ സ്വന്തം ഇഷ്ടപ്രകാരം അനുയോജ്യമായ സമയത്ത് അവരുടെ ഭൗതിക ശരീരം ഉപേക്ഷിക്കാനും അവർ ആഗ്രഹിക്കുന്ന ഉചിതമായ ഗ്രഹങ്ങളിൽ പ്രവേശിക്കാനും സാധിക്കും. അപ്പോ ഉത്തമമായ യോഗികൾക്ക് എന്താണ്? അവർക്ക് ഇഷ്ടമുള്ള സമയത്ത്, അവർക്ക് മനസ്സിൽ ആഗ്രഹിക്കുന്ന സമയത്ത് തന്നെ, അതായത് അനുയോജ്യമായ സമയത്ത് അവരുടെ ശരീരം, ഭൗതികമായി ശരീരം ഉപേക്ഷിക്കാനും സാധിക്കും. മാത്രമല്ല അവർ ആഗ്രഹിക്കുന്ന ഗ്രഹങ്ങളിലേക്ക് അവർക്ക് പ്രവേശിക്കാനും സാധിക്കും. പരമപുരുഷന്റെ ഹിതവുമായി തങ്ങളെ പൂർണ്ണമായും താതാത്മ്യപ്പെടുത്തിയ ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച വ്യക്തികൾ പൊതുവെ അഗ്നിദേവന്റെ ദീപ്തി പ്രവാഹ വേളയിലും, ഇപ്പൊ നമുക്കറിയാം പ്രകാശത്തിന്റെ സമയത്തും പിന്നെ സൂര്യന്റെ ഉത്തരായണത്തിലായിരിക്കുമ്പോഴും ഭൗതിക ശരീരം ഉപേക്ഷിക്കുന്നുവെന്നും അപ്രകാരം അവർ ആത്മീയാകാശം പ്രാപ്തമാക്കുന്നുവെന്നും ഭഗവത്ഗീത 8-ാം അധ്യായം 24-ാം ശ്ലോകത്തില് പറഞ്ഞിരിക്കുന്നു. അപ്പൊ പരമപുരുഷന്റെ, ഭഗവാന്റെ ഹിതവുമായിട്ട്, അതായത് ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച വ്യക്തികള് ഈ രണ്ട് തരത്തിൽ പറഞ്ഞില്ല. ഒന്ന് അഗ്നിദേവന്റെ ദീപ്തി പ്രവാഹ വേളയിലും പിന്നെ സൂര്യന്റെ ഉത്തരായണ സമയത്തിലും ആയിരിക്കുന്ന സമയത്തും എന്ത് ചെയ്യാണ്? അവര് ശരീരം ഉപേക്ഷിക്കും. അപ്പൊ ആത്മീയ ആകാശം പ്രാപ്തമാക്കുന്നു എന്നുള്ളത് നമ്മൾ ഭഗവത്ഗീതയില് 24-ാമത്തെ ശ്ലോകത്തിൽ 8-ാം അധ്യായത്തില് പറയുന്നുണ്ട് ഭഗവാൻ. വേദങ്ങളിൽ ഈ സമയങ്ങൾ ശരീരം ത്യജിക്കാൻ മംഗളകരമെന്ന് പരാമർശിച്ചിരിക്കുന്നു. അപ്പൊ വേദങ്ങളിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? ഈ ഒരു സമയം ശരീരം വെടിയാനായിട്ട് ഏറ്റവും മംഗളകരമായ സമയമാണെന്ന് യോഗ പ്രക്രിയയിൽ പരിപൂർണ പ്രാപിച്ച പ്രവീണരായ യോഗികൾ ഈ ആനുകൂല്യത്തെ പ്രയോജനപ്പെടുത്തുന്നു. സ്വേച്ഛയ ഭൗതിക ശരീരം വെടിഞ്ഞ് അല്പബുദ്ധികളായ ഭൗതിക ശാസ്ത്രജ്ഞർ അത്രയധികം പരസ്യപ്പെടുത്തുന്ന ഭൗതിക വാഹനങ്ങളൊന്നും കൂടാതെ ഏത് ഗ്രഹത്തിലും ഒട്ടും താമസമില്ലാതെ എത്തിച്ചേരാൻ സാധ്യമാക്കുന്ന മനോമയ തലത്തിനും ഉപരിയായ അവസ്ഥയെ കൈവരിക്കുക എന്നതാണ് യോഗ പരിപൂർണതയുടെ അർത്ഥം. ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ അത്യുന്നത ഗ്രഹ സമൂഹങ്ങളിൽ എത്തിച്ചേരാൻ യോഗികൾക്ക് സാധ്യമാകുന്നു. എന്നാൽ ഇത് ഭൗതികവാദികൾക്ക് അസാധ്യമാണ്. മണിക്കൂറിൽ ദശലക്ഷക്കണക്കിന് മൈൽ വേഗതയിൽ ദശലക്ഷക്കണക്കിന് വർഷങ്ങൾ സഞ്ചരിച്ചാൽ പോലും അത്യുന്നത ഗ്രഹങ്ങളിൽ എത്താനുള്ള തന്റെ ഉദ്യമത്തിൽ ഭൗതികവാദി പരാജയപ്പെടും. ഇത് വ്യത്യസ്തമായൊരു ശാസ്ത്രമാകുന്നു. മാത്രമല്ല ഭീഷ്മദേവന് ഇതിനെ എങ്ങനെ പ്രയോജനപ്പെടുത്തണമെന്ന് നന്നായി അറിവുണ്ടായിരുന്നു. അപ്പൊ ഇവിടെ യോഗ പ്രക്രിയയിൽ പരിപൂർണത പ്രാപിച്ച ഒരു വ്യക്തി, അതായത് പ്രവീണരായിട്ടുള്ള യോഗികള് ഇത്തരത്തിലുള്ള അനുകൂലമായ സമയത്തെ പ്രയോജനപ്പെടുത്തും. സ്വേച്ഛയാൽ ഭൗതിക ശരീരം വെടിഞ്ഞ് അല്പബുദ്ധികളായ ശാസ്ത്രജ്ഞന്മാർ അത്രയധികം പരാജയപ്പെടുത്തുന്ന ഭൗതിക വാഹനങ്ങൾ ഒന്നും കൂടാതെ ഏത് ഗ്രഹത്തിലും ഒട്ടും താമസിയാതെ എത്തിച്ചേരാൻ സാധ്യമാകുന്ന മനോമയ തലത്തിലും ഉപരിയായ അവസ്ഥയെ കൈവരിക്കുക എന്നാണ് യോഗ പരിപൂർണതയുടെ അർത്ഥം. അപ്പൊ നമ്മള് യോഗ പരിപൂർണതയിലൂടെ നമുക്ക് കുറെ സിദ്ധികളൊക്കെ നേടാനായിട്ട് സാധിക്കും. ഇപ്പൊ നമുക്കറിയാവുന്നതാണ് അല്ലെ, അഷ്ടസിദ്ധികള്. ഇപ്പൊ എന്താണ്, നമുക്ക് ഇപ്പൊ ഇവിടെ നിന്നുകൊണ്ട് തന്നെ നമുക്ക് ചന്ദ്രനിലേക്ക് എത്താനും അങ്ങനെ കുറെ സിദ്ധികളുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന പല പല കാര്യങ്ങൾ, അഷ്ടസിദ്ധികള്. ഇതൊക്കെ ചെയ്യാനായിട്ട് നമുക്ക് എങ്ങനെ സാധിക്കും? ഈ യോഗകളൊക്കെ പരിശീലിക്കുന്നതിലൂടെയൊക്കെ സാധിക്കും. ഇതിനൊന്നും നമുക്ക് എന്ത് വേണ്ട? ഭൗതിക വാഹനങ്ങളൊന്നും കൂടാതെ തന്നെ ഏത് ഗ്രഹത്തിലും ഒട്ടും താമസിയാതെ എത്തിച്ചേരാൻ സാധ്യമാകുന്ന ഒരു അവസ്ഥ കൈവരിക്കാൻ ആർക്ക് സാധിക്കാണ്? യോഗിക്ക് സാധിക്കാണ്. ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ അത്യുന്നത ഗ്രഹ സമൂഹങ്ങളിൽ എത്തിച്ചേരാൻ യോഗികൾക്ക് സാധ്യമാകുന്നു. അപ്പൊ അത്ര പറഞ്ഞ സമയം കൊണ്ട് തന്നെ എങ്ങോട്ടെത്താൻ സാധിക്കാണ്? ആ ഗ്രഹങ്ങളിലേക്കൊക്കെ എത്തിച്ചേരാനായിട്ട് യോഗികൾക്ക് സാധിക്കും. ആ സിദ്ധികളും കുറെ സിദ്ധികളുണ്ട് അല്ലെ, വലുതാകാൻ സാധിക്കുന്നത്, ചെറുതാകാൻ സാധിക്കുന്നത്, അങ്ങനെ പല സിദ്ധികള്. ഭാരം കുറയ്ക്കാനും കൂട്ടാനും സാധിക്കുന്നത്, അങ്ങനെ സിദ്ധികളിലൂടെ സാധിക്കും. എന്നാൽ ഇത് ഭൗതികവാദിക്ക് അസാധ്യമാണ്. പക്ഷെ ഭൗതികവാദികൾക്ക് ഇതൊക്കെ സാധിക്കണമെന്നില്ല. മണിക്കൂറിൽ ദശലക്ഷക്കണക്കിന് മൈൽ വേഗതയിൽ ദശലക്ഷക്കണക്കിന് വർഷങ്ങൾ സഞ്ചരിച്ചാൽ പോലും അത്യുന്നത ഗ്രഹങ്ങളിൽ എത്താനുള്ള തന്റെ ഉദ്യമത്തിൽ ഭൗതികവാദി പരാജയപ്പെടും. അപ്പൊ ഭൗതികവാദി ഇത്തരത്തിലുള്ള പരിശ്രമത്തിലൊക്കെ പരാജയപ്പെട്ടു പോകും. ഇത് വ്യത്യസ്തമായൊരു ശാസ്ത്രമാകുന്നു. മാത്രമല്ല ഭീഷ്മദേവൻ ഇതിനെ എങ്ങനെ പ്രയോജനപ്പെടുത്തണമെന്ന് നന്നായിട്ട് അറിയാനും സാധിച്ചിരുന്നു. തന്റെ ഭൗതിക ശരീരം ത്യജിക്കാൻ അനുയോജ്യമായ നിമിഷത്തെയാണ് അദ്ദേഹം കാത്തിരുന്നത്. അദ്ദേഹം തന്റെ കുലീനരായ പൗത്രർക്ക് പാണ്ഡവർക്ക് ഉപദേശം നൽകിക്കൊണ്ടിരുന്നപ്പോൾ ആ സുവർണാവസരം സമാഗതമായി. അപ്രകാരം ഉദാത്തനായ ശ്രീകൃഷ്ണ ഭഗവാൻ, ധർമാത്മാക്കളായ പാണ്ഡവർ, ഭഗവാൻ വ്യാസദേവന്റെ നേതൃത്വത്തിലുള്ള ശ്രേഷ്ഠ ഋഷിമാർ
എന്നിങ്ങനെയുള്ള മഹാത്മാക്കളുടെ എല്ലാം സമക്ഷം ഭീഷ്മദേവൻ തന്റെ ശരീരം ത്യജിക്കാൻ തയ്യാറായി. അങ്ങനെ യുധിഷ്ഠിര മഹാരാജാവിന് ആ ഉപദേശങ്ങളെല്ലാം കൊടുത്തുകൊണ്ടിരുന്ന സമയത്ത് ആ ഉചിതമായ സമയം, അദ്ദേഹം കാത്തിരുന്ന ഒരു സമയം വന്നു ചേർന്നു. അപ്പൊ അദ്ദേഹം പൗത്രന്മാർക്ക് ഉപദേശങ്ങൾ നൽകിക്കൊണ്ടിരുന്ന സമയത്ത് ആ സമയം വന്നപ്പോ ഭഗവാൻ ശ്രീകൃഷ്ണനും അതുപോലെ തന്നെ പാണ്ഡവരും പിന്നെ വ്യാസദേവന്റെ നേതൃത്വത്തിലുള്ള ഋഷിമാര്, ശ്രേഷ്ഠ ഋഷിമാരുടെ ഒക്കെ സാന്നിധ്യത്തില് ഭീഷ്മദേവൻ തന്റെ ശരീരം ത്യജിക്കാനായിട്ട് തയ്യാറാകാണ്. ഹരേ കൃഷ്ണ. ശ്ലോകം 30. തതോപസംഹൃത്യ ഗിരാസഹസ്രണീർ വിമുക്ത സംഗമന ആദിപുരുഷേ കൃഷ്ണേ ലസത് പീതപടേ ചതുർഭുജേ പുരാസ്ഥിതേ മിലിത ദൃഗ്വധരയത് തതോപസംഹൃത്യ ഗിരാസഹസ്രണീർ വിമുക്ത സംഗമന ആദിപുരുഷേ കൃഷ്ണേ ലസത് പീതപടേ ചതുർഭുജേ ദൃഗ്വധരയത്. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. തഥാ ആ സമയം, ഉപസംഹരിച്ച്, ഗിര പ്രഭാഷണം, സഹസ്രണി ഭീഷ്മദേവൻ ആയിരക്കണക്കിന് ശാസ്ത്രങ്ങളിലും കലകളിലും നിപുണനായവൻ, വിമുക്ത സംഘം മറ്റെല്ലാത്തിൽ നിന്നും പൂർണ്ണ മുക്തനായി, മനസ്സ് ആദിപുരുഷേ പരമദിവ്യോത്തമ പുരുഷനിൽ, കൃഷ്ണനിൽ, ലസത് പീതപടേ പീതാംബരത്താൽ അലങ്കൃതനായ, ചതുർഭുജനായ ആദിനാരായണനെ, തൊട്ടു മുൻപിൽ, സ്ഥിതേ നിൽക്കുന്ന, അമീലിത വിശാലമായ, ദൃഷ്ടി, വ്യധാരയർ ഉറപ്പിച്ചു. വിവർത്തനം. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം. ആരാണോ അനേക സഹസ്രാർത്ഥങ്ങളോട് കൂടിയ വിവിധ വിഷയങ്ങളെ കുറിച്ച് പ്രഭാഷിച്ചു കൊണ്ടിരുന്നത്, ആരാണോ ആയിരക്കണക്കിന് യുദ്ധകളങ്ങളിൽ പോരാടി ആയിരക്കണക്കിന് മനുഷ്യരെ സംരക്ഷിച്ചത്, ആ വ്യക്തി സംഭാഷണം പര്യവസാനിപ്പിച്ച് സർവബന്ധനങ്ങളിൽ നിന്നും പരിപൂർണ മുക്തനായി മനസ്സിനെ എല്ലാ വിഷയങ്ങളിൽ നിന്നും പിൻവലിച്ച് തന്റെ മുമ്പിൽ നിൽക്കുന്ന ചതുർഭുജനും നിറമാർന്ന പ്രഭ ചൊരിയുന്ന തിളങ്ങുന്ന ഉടയാടകൾ അണിഞ്ഞവനുമായ യഥാർത്ഥ പരമദിവ്യോത്തമ പുരുഷനിൽ, ശ്രീകൃഷ്ണ ഭഗവാനിൽ തന്റെ വിടർന്ന വിശാലമായ നയനങ്ങൾ ഉറപ്പിച്ചു. കൂടെ ഭീഷ്മദേവൻ ശരീരം വെടിയാൻ പോകാണല്ലേ. അപ്പൊ അദ്ദേഹം ഭഗവാനില് തന്റെ വിശാലമായ നയനങ്ങള് ഉറപ്പിച്ചു എന്നാ പറയുന്നത്. ആരാണോ അനേക സഹസ്രാർത്ഥങ്ങളോട് കൂടിയ വിവിധ വിഷയങ്ങളെ കുറിച്ച് പ്രഭാഷിച്ചു കൊണ്ടിരുന്നത്, ആരാണോ ആയിരക്കണക്കിന് യുദ്ധങ്ങളിൽ പോരാടി ആയിരക്കണക്കിന് മനുഷ്യരെ സംരക്ഷിച്ചത്, ആ വ്യക്തി സംഭാഷണം പര്യവസാനിപ്പിച്ച് ബന്ധനങ്ങളിൽ നിന്നും പൂർണ്ണ മുക്തനായി മനസ്സിനെ എല്ലാ വിഷയങ്ങളിൽ നിന്നും പിൻവലിച്ച് തന്റെ മുന്നിൽ നിൽക്കുന്ന ചതുർഭുജനും പീത നിറമാർന്ന പ്രഭ ചൊരിയുന്ന തിളങ്ങുന്ന ഉടയാടകളെ അണിഞ്ഞവനുമായ യഥാർത്ഥ പരമദിവ്യോത്തമ പുരുഷനിൽ, ശ്രീകൃഷ്ണ ഭഗവാനിൽ തന്റെ വിടർന്ന വിശാലമായ നയനങ്ങൾ ഉറപ്പിച്ചു. അപ്പൊ ഭഗവാനെ ഉറപ്പിച്ചു നിൽക്കാണ്, ഭഗവാനെ നോക്കി നിൽക്കാണ് അല്ലെ. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. തന്റെ ഭൗതിക ശരീരം ത്യജിക്കുന്ന ഗൗരവമേറിയ സന്ദർഭത്തിൽ ഭീഷ്മദേവൻ മനുഷ്യജന്മത്തിന്റെ മുഖ്യമായ കർത്തവ്യത്തെ സംബന്ധിച്ച് മഹനീയമായ മാതൃക കാട്ടിത്തന്നു. മരണപ്പെട്ടുകൊണ്ടിരിക്കുന്ന മനുഷ്യനെ ആകർഷിക്കുന്ന വിഷയം അയാളുടെ അടുത്ത ജന്മത്തിന്റെ ആരംഭമായി തീരുന്നു. ആയതിനാൽ പരമപുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ ചിന്തയിൽ ആമഗ്നനായ ഒരാൾ സംശയലേശമന്യേ നിശ്ചയമായും ഭഗവത് ധാമത്തിലേക്ക് മടങ്ങിപ്പോകുന്നു. ഭഗവത്ഗീത 8-ാം അധ്യായം 5-ാം ശ്ലോകം തൊട്ട് 10-ാം ശ്ലോകം വരെ ഇത് സ്ഥിരീകരിച്ചിരിക്കുന്നു. അപ്പൊ ഭൗതിക ശരീരം വെടിയുന്ന സമയത്ത് എന്താണ് നമ്മൾ പറഞ്ഞു അല്ലെ, ഭഗവാനെ കുറിച്ച് ഓർക്കണം. ഭഗവാനെ ആയിരിക്കണം ഓർക്കേണ്ടത്. മരണം സംഭവിക്കുന്ന സമയത്ത് നമ്മളെ ചിന്ത എങ്ങനെയായിരിക്കണം? ഭഗവാനിലായിരിക്കണം. അപ്പൊ മനുഷ്യ ജന്മത്തിന്റെ മുഖ്യമായ കർത്തവ്യത്തെ സംബന്ധിച്ചുള്ള ഒരു മാതൃകയാണ് ഇവിടെ ആര് കാണിച്ചു തരുന്നത്? ഭീഷ്മദേവൻ കാണിച്ചു തരുന്നത്.
അപ്പൊ അടുത്ത ജന്മം, മരണപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആ സമയം മനുഷ്യനെ ആകർഷിക്കുന്ന വിഷയം എന്താണ്? ഈ അടുത്ത ജന്മത്തിന്റെ ആരംഭത്തെ കുറിച്ചായിരിക്കും. അപ്പൊ അതുകൊണ്ട് സംശയലേശമെന്നെ നമുക്ക് ഭഗവത് ധാമത്തിലേക്ക് മടങ്ങി പോകണമെങ്കിൽ എന്ത് വേണം? ഭഗവാന്റെ ചിന്തയിലായിരിക്കണം ആ ശരീരം ഉപേക്ഷിക്കേണ്ടത് എന്ന് ഭഗവത്ഗീത 5-ാം ശ്ലോകം തൊട്ട് 8-ാം അധ്യായത്തിലെ 5 മുതൽ 10 വരെയുള്ള ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നു. 5-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? മരണം ആസന്നമായ വേളയിൽ എന്നെ തന്നെ ധ്യാനിച്ചുകൊണ്ട് ശരീരം ത്യജിക്കുന്നവർ ആരു തന്നെയായാലും എന്റെ ഭാവത്തെ ഉടൻ തന്നെ പ്രാപിക്കുന്നു. ഇതിൽ ഒട്ടും തന്നെ സംശയമില്ല. അപ്പൊ ഭഗവാൻ പറഞ്ഞിരിക്കുന്നതാണ് അല്ലെ, യം യം വ്യാപി സ്മരൻ ഭാവം തെജത്തെന്തേ കളയവർ. അതായത് മരണം ആസന്നമായിട്ടുള്ള വേളയില് എന്നെ തന്നെ ധ്യാനിച്ചുകൊണ്ട് ശരീരം ത്യജിക്കുന്നവർ ആര് തന്നെയായാലും ഉടൻ തന്നെ എന്റെ ഭാവത്തെ പ്രാപിക്കും. അതിനൊരു യാതൊരു സംശയവുമില്ല. എന്തിനെ കുറിച്ചാണോ മരണവേളയിൽ ഒരാൾ സ്മരിക്കുന്നത്, അയാൾ നിശ്ചയമായും എന്നെ പ്രാപിക്കും. അപ്പൊ അതും അടുത്തതിൽ പറഞ്ഞെന്താണ്? എന്തിനെ കുറിച്ചാണോ മരണവേളയിൽ ഒരാൾ സ്മരിക്കുന്നത്, അയാൾ നിശ്ചയമായും അതിനെ പ്രാപിക്കും. ഭഗവാനെ സ്മരിച്ചാൽ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും. വേറെ എന്തിനെ കുറിച്ചാണോ സ്മരിക്കുന്നത് അതിനെ പ്രാപിക്കാൻ സാധിക്കും. ആകയാൽ അർജുന, നീ എല്ലായ്പ്പോഴും ശ്രീകൃഷ്ണ രൂപത്തിൽ എന്നെ സ്മരിക്കുകയും അതേസമയം നിന്റെ നിയത കർമ്മമായ യുദ്ധം നിർവഹിക്കുകയും ചെയ്യുക. സ്വകർമ്മങ്ങളെല്ലാം എനിക്ക് സമർപ്പിച്ചും മനോബുദ്ധികൾ എന്നിൽ ഉറപ്പിച്ചുമിരുന്നാൽ നീ എന്നെ തന്നെ പ്രാപിക്കുമെന്നതിന് സംശയമില്ല. അതുകൊണ്ട് അർജുനോട് പറയാണ്, നീ എന്ത് ചെയ്യണം? ശ്രീകൃഷ്ണ രൂപത്തിൽ എന്നെ സ്മരിക്കണം. അതേസമയം തന്നെ നിന്റെ നിയത കർമ്മമായ യുദ്ധം നീ നിർവഹിക്കുകയും വേണം. സ്വന്തം കർമ്മങ്ങളെല്ലാം എനിക്ക് സമർപ്പിച്ചും മനോബുദ്ധികൾ എന്നിൽ ഉറപ്പിച്ചും ഇരുന്നാൽ നിനക്ക് എന്നെ പ്രാപിക്കാൻ സാധിക്കുമെന്നതിന് യാതൊരു സംശയവുമില്ല. എന്നെ പരമദിവ്യോത്തമ പുരുഷനായി ആരാണോ ധ്യാനിക്കുന്നത്, ആരാണോ മാർഗത്തിൽ നിന്നും വ്യതിചലിക്കാതെ തുടർച്ചയായി എന്നെ മനസ്സിൽ സ്മരിക്കുന്നത്, അല്ലയോ പാർത്ഥ, അയാൾ നിശ്ചയമായും എന്നെ പ്രാപിക്കും. അപ്പൊ പരമദിവ്യോത്തമ പുരുഷനായിട്ട് എന്നെ ധ്യാനിക്കുന്നത് ആരാണോ, മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തുടർച്ചയായി എന്നെ മനസ്സിൽ സ്മരിക്കുന്നതാണ് ആരാണോ, നിശ്ചയമായും അയാൾക്ക് എന്നെ പ്രാപിക്കാനായിട്ട് സാധിക്കും. സർവജ്ഞനും ആദിപുരുഷനും സർവനിയന്താവും അണുവിനേക്കാൾ ചെറുതും സകലതിന്റെയും പരിപാലകനും ഭൗതിക അനുമാനങ്ങൾക്ക് അതീതനും അചിന്യ രൂപനും ഭൗതിക പ്രകൃതിക്ക് അതീതനും ആദിത്യ തേജസ്വിയുമായ വ്യക്തി എന്ന നിലയിലാണ് പരമപുരുഷനായ ഭഗവാനെ ധ്യാനിക്കേണ്ടത്. അതീന്ദ്രിയനാകയാൽ ഭൗതിക പ്രകൃതിക്ക് അതീതനാണ് ഭഗവാൻ. അപ്പൊ ഭഗവാൻ എങ്ങനെ ധ്യാനിക്കണം എന്ന് ഭഗവാൻ പറഞ്ഞു തരാണ്. എങ്ങനെയാണ്? സർവജ്ഞനാണ്, ആദിപുരുഷനാണ്, സർവ്വതിന്റെയും നിയന്താവാണ്, അണുവിനേക്കാൾ ചെറുതും സകലതിന്റെയും പരിപാലകനാണ്, ഭൗതിക അനുമാനങ്ങൾക്ക് അതീതനാണ് ഭഗവാൻ, അചിന്യ രൂപനാണ്, ഭൗതിക പ്രകൃതിക്ക് അതീതനും ആദിത്യ തേജസ്വിയുമായ ഒരു വ്യക്തി എന്ന നിലയിലാണ് ഭഗവാനെ, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ ധ്യാനിക്കേണ്ടത്. അതീന്ദ്രനായതുകൊണ്ട് തന്നെ ഭൗതിക പ്രകൃതിക്ക് അതീതനുമാണ് ഭഗവാൻ. ഇതൊന്ന് കംപ്ലീറ്റ് ചെയ്യാം. മരണവേളയിൽ യോഗാനിഷ്ഠ പൂണ്ട് സ്ഥിരമനസ്കനായി പ്രാണവായുവിനെ പുരികമധ്യത്തിൽ ഉറപ്പിക്കുകയും പരമപുരുഷനായ ഭഗവാനെ പൂർണ്ണ ഭക്തിയോടെ സ്മരിക്കുന്നതിൽ സ്വയം നിരതനാവുകയും ചെയ്യുന്ന ഒരാൾ നിശ്ചയമായും പരമദിവ്യോത്തമ പുരുഷനെ പ്രാപിക്കും. മരണവേളയിൽ യോഗാനിഷ്ഠ, അഷ്ടാംഗ യോഗയിലൂടെ അല്ലെ, യോഗാനിഷ്ഠയിലൂടെ എന്താ ചെയ്യുന്നത്? യോഗാനിഷ്ഠയിലൂടെ സ്ഥിരമനസ്കനായിക്കൊണ്ട് ആ പ്രാണവായുവിനെ പുരിക മധ്യത്തിൽ ഉറപ്പിച്ചുകൊണ്ട് നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഭഗവാന്റെ ഇഷ്ടമുള്ള രൂപം നമ്മൾ ധ്യാനിച്ചുകൊണ്ട് എന്ത് ചെയ്യും? നമുക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. സ്വേച്ഛയാൽ ശരീരം ത്യജിക്കുക എന്ന പരിപൂർണത ശ്രീ ഭീഷ്മദേവൻ പ്രാപ്യമായി എന്ന് മാത്രമല്ല, തന്റെ മരണവേളയിൽ ശ്രദ്ധാവിഷയമായ ശ്രീകൃഷ്ണ ഭഗവാൻ അദ്ദേഹത്തിന്റെ മരണവേളയിൽ സ്വയം സന്നിഹിതനാകത്തക്കവണ്ണം ഭാഗ്യവാനുമായിരുന്നു. അപ്പൊ സ്വന്തം ഇഷ്ടപ്രകാരം ശരീരം ത്യജിക്കാനുള്ള ഒരു വരം ആര് നേടിയിട്ടുണ്ട്? ഭീഷ്മദേവൻ തന്റെ പിതാവിൽ നിന്ന് നേടിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ അത് മാത്രമല്ല, ആ മരണസമയത്ത് ഭഗവാനിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കത്തക്ക വിധം അവിടെ ആരുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു? ഭഗവാന്റെ സാന്നിധ്യവും ഉണ്ടായിരുന്നു. ആകയാൽ അദ്ദേഹം തന്റെ തുറന്ന ദൃഷ്ടികൾ ശ്രീകൃഷ്ണ ഭഗവാനിൽ തന്നെ ഉറപ്പിച്ചു. അതുകൊണ്ട് കണ്ണ് തുറന്ന് ഭഗവാനെ തന്നെ നോക്കി കെടുക്കാണ് അല്ലെ, ശരശയ്യയിലാണ് ഇപ്പൊ. ശ്രീകൃഷ്ണ ഭഗവാനോടുള്ള നൈസർഗികമായ പ്രേമത്താൽ അദ്ദേഹം ദീർഘനേരം ഭഗവാനെ ദർശിക്കുവാൻ അഭിലഷിച്ചു. അപ്പൊ കുറെ നേരം ഭഗവാനെ നോക്കാനായിട്ട്, കാരണം ഭഗവാനോടുള്ള ആ നൈസർഗികമായിട്ടുള്ള പ്രേമം കൊണ്ട് ഭഗവാനെ ദീർഘനേരം ദർശിക്കുവാൻ അദ്ദേഹം അഭിലഷിച്ചു. അദ്ദേഹം ഒരു ശുദ്ധ ഭക്തനാകിയാൽ യോഗാ തത്വങ്ങളെ സവിസ്തരം അനുഷ്ഠിക്കേണ്ടതായിട്ടില്ലായിരുന്നു. അപ്പൊ അദ്ദേഹം ശുദ്ധ ഭക്തനായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഈ തത്വങ്ങളൊന്നും അനുഷ്ഠിക്കേണ്ട ആവശ്യമില്ല. ലളിതമായ ഭക്തിയോഗം പരിപൂർണത സാധ്യമാക്കാൻ
പര്യാപ്തമാകുന്നു. ആകയാൽ ഭീഷ്മദേവന്റെ ഉത്കടമായ വാഞ്ച അത്യന്തം പ്രേമഭാജനമായ ശ്രീകൃഷ്ണ ഭഗവാൻ എന്ന വ്യക്തിയെ ദർശിക്കുക എന്നതായിരുന്നു. ഇപ്പൊ ലളിതമായിട്ടുള്ള ഭക്തിയോഗം പരിപൂർണത സാധ്യമാക്കാൻ പര്യാപ്തമായതായിരുന്നു. ആകയാൽ തന്നെ ഭീഷ്മദേവന്റെ ഉത്കടമായ ആഗ്രഹം എന്തായിരുന്നു? അത്യന്തം പ്രേമഭാജനമായ ഭഗവാൻ ശ്രീകൃഷ്ണന് എന്ന വ്യക്തിയെ ധ്യാനിക്കുക, ദർശിക്കുക എന്നത് മാത്രമായിരുന്നു ആരുടെ ആഗ്രഹം? ഭീഷ്മദേവന്റെ ആഗ്രഹം. ഭഗവാന്റെ കൃപയാൽ തന്റെ അന്ത്യശ്വാസം എടുക്കുന്ന വേളയിൽ ശ്രീ ഭീഷ്മദേവൻ ഈ അവസരം കൈവന്നു. അപ്പൊ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് തന്റെ ഭക്തനായിട്ടുള്ള ഭീഷ്മദേവന് ഈ അവസാന സമയത്തിൽ അവസാന ശ്വാസം എടുക്കുന്ന സമയത്ത് ഭീഷ്മദേവൻ ഈ ആഗ്രഹം നടത്താനായിട്ട് ഭഗവാന്റെ കാരുണ്യം കൊണ്ട് സാധിച്ചു. ഈ അവസരം കൈവന്നു എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ അടുത്ത ശ്ലോകം നമുക്ക് നാളേക്ക് എടുക്കാം. ഹരേ കൃഷ്ണ. വഞ്ചകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദി കി ജയ്. ശ്രീല ഗുരുദേവ് കി ജയ്. നിതായ് ഗൗരപ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ഭീഷ്മദേവന്റെ വിയോഗം അടുത്ത നാളെ മിക്കവാറും ഭീഷ്മദേവൻ അടുത്ത